Hey guys, welcome back to mallucryptologist. Mallucryptologistന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ എന്താണ് നടന്നിട്ടുള്ളത് എന്ന് നോക്കി നോക്കാം. ഇന്ന് ടോട്ടലി മാർക്കറ്റ് ഒരു ഗ്രീനിഷ് ആണ്. ബിറ്റ്കോയിൻ 1.28 അറൗണ്ട് 1% അപ്പാണ്. And the total global crypto market cap is 2.13 trillion, which is 2.05 increase over the last day. അപ്പോൾ മാർക്കറ്റ് ക്യാപ്പിൻ്റെ കാര്യത്തിലും ഒരു 2% അപ്പ് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് ബിറ്റ്കോയിൻ ഒരു 46 റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ആൻഡ് ഇതെറിയം 3500 എന്ന റേഞ്ചിലേക്ക് ഒരു 4.15% അപ്പ് നടത്തി ആ ഒരു റേഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. കർഡാനോൻ്റെ വിലയിൽ അധികം ഒരു ഹൈക്ക് ഉണ്ടായിട്ടില്ല, കാരണം അവർ സ്മാർട്ട് കോൺട്രാക്റ്റുകളൊക്കെ ഇന്നാണ് ഡിപ്ലോയ് ആവുന്നത്. ബട്ട് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഇന്ന് കർഡാനോയിൽ ഉണ്ടായിട്ടില്ല. ഇന്ന് സെൽ ദ ന്യൂസ് എന്നുള്ള ഒരു പ്രൊസീജിയർ ആയിരിക്കണം നടന്നിരിക്കുന്നത്, കാരണം ഇന്നലത്തെക്കാളും 5.83% ഡൗൺ ആണ് കർഡാനോ. എല്ലാവരും ഇന്ന് നല്ലൊരു ഹൈക്ക് ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്, ബട്ട് അതങ്ങനെയല്ല ഇന്ന് നടന്നിട്ടുള്ളത്. ഇറ്റ് ഈസ് അറൗണ്ട് 6% ഡൗൺ ആണ്. ആൻഡ് വി കമ്മിങ് ടു സൊലാനയിലാകുമ്പോഴും $178, അറൗണ്ട് ഒരു $178 ആണ് ഡൗൺ ആണ് ഇന്ന് നടന്നിട്ടുള്ള 1.74% ഡൗൺ ആണ്. ബട്ട് നമ്മൾ ഇൻട്രസ്റ്റിംഗ് ഫാക്ട് ഇന്ന് പോൾക്കഡോട്ട് 32.89 അറൗണ്ട് $33 ഇന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. അതൊരു നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്, കാരണം പോൾക്കഡോട്ട് എക്കോസിസ്റ്റം വളർന്നുകൊണ്ടിരിക്കുകയാണ്. സോ പോൾക്കഡോട്ട് എക്കോസിസ്റ്റത്തിലെ പ്രൊജക്റ്റുകളെല്ലാം വരാനിരിക്കുന്നു. ഓപ്ഷൻസ് എല്ലാം ഒക്ടോബർ മാസത്തിലായിട്ട് വരുവാനിരിക്കുകയാണ്. സോ അതിലെല്ലാം നല്ലൊരു അപ്സൈഡ് മൂവ്മെൻറ്റ് കാണുവാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അതൊരു 9% അപ്പാണ്. 7 ദിവസത്തിൽ നോക്കുമ്പോഴും നമുക്കൊരു 0.45% അപ്പ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഡോജ് കോയിൻ ആൻഡ് ടെറ ഈസ് അറൗണ്ട് അഗെയിൻ ഗോയിങ് ടു ബ്രേക്ക് ഇറ്റ്സ് ഓൾ ടൈം ഹൈ. ഇതൊരു അറൗണ്ട് $41 ആയിട്ടുണ്ട്. $43 ആണ് ഇന്ന് ടച്ച് ചെയ്തിട്ടുള്ള 1 മന്ത് നമുക്ക് ഹൈ നോക്കിയാലും 43 എന്നുള്ള ആ ഒരു പോയിന്റിലാണ് ഇതിൻ്റെ ഹൈ വന്ന് നിൽക്കുന്നത്. സോ ടെറ ഒരു നല്ല പ്രൊജക്റ്റാണ്. നിങ്ങൾക്ക് ലോങ് ടൈം വിഷനിക്കാണെങ്കിൽ നോക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നോക്കാവുന്ന ഒരു പ്രൊജക്റ്റാണ് ടെറ എന്ന് പറയുന്നത്. സോ നമ്മൾ ഈ ചാനലിൽ പറയുന്നത് മുഴുവനായും റിസർച്ച് പർപ്പസിന് വേണ്ടി മാത്രമാണ്. ഇറ്റ് ഈസ് നോട്ട് എ ഫൈനാൻഷ്യൽ അഡ്വൈസ്. സോ ഏത് കോയിൻ എടുക്കുന്നതിന് മുമ്പും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു റിസർച്ച് അത്യാവശ്യമാണ്. സോ ഡു യുവർ ഓൺ റിസർച്ച്. ഓക്കെ, നമുക്ക് തിരിച്ചു വരാം. യൂണിസ്വാപ്പ് ഒരു $24 4% ആണ്. അവലാഞ്ച് നെറ്റ്വർക്ക് ഇന്നൊരു 23% അപ്പ് നടത്തിയിട്ട് ഒരു $62 എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാ കോയിൻസും അപ്സൈഡ് മൂവ്മെൻ്റ് ആണ് കാണിച്ചിട്ടുള്ളത്. നമുക്ക് 24 അവർ റേഞ്ചിൽ ഏത് കോയിനാണ് നല്ല രീതിയിൽ ഗെയിൻ ചെയ്തിട്ടുള്ളത് എന്ന് നോക്കാം. തീർച്ചയായിട്ടും അത് അവലാഞ്ച് തന്നെയാണ്. അവലാഞ്ച് അറൗണ്ട് 23% അപ്പാണ്. ആൻഡ് കുറേ നാളുകൾക്ക് ശേഷം ട്രോൺ ഒന്ന് പച്ച കണ്ടിരിക്കുകയാണ്, കാരണം ട്രോൺ നല്ല രീതിക്ക് ഇന്ന് അപ്സൈഡ് ആയിട്ടുണ്ട്. അറൗണ്ട് 20%, അറൗണ്ട് ഒരു 18% ട്രോൺ അപ്പാണ്. പിന്നെ എൽറോണ്ട് ഒരു 18% അപ്പാണ്. ആൻഡ് നമ്മുടെ പോക്കഡോട്ടാണ് പിന്നെ വരുന്നത്. അങ്ങനെ പിന്നെ ബിറ്റ് ഒക്കെ വരുന്നുണ്ട്. ട്രോൺ പൊന്തിയ കാരണമായിരിക്കണം ബിറ്റ് പൊന്തിയിട്ടുണ്ട് 8%. ആൻഡ് പോക്കഡോട്ട് പൊന്തിയ കാരണമായിരിക്കണം അതിൻ്റെ ടെസ്റ്റ്നെറ്റായ കുസാമിയും ഇന്ന് നല്ല രീതിക്ക് ഒരു അപ്സൈഡ് മൂവ്മെൻറ്റ് കാണിച്ച് $427 എന്ന റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട്. സോ ആവേ, കർവ്, ഡാവോ ടോക്കൺസ് എല്ലാം നല്ല രീതിക്ക് ഒരു അപ്സൈഡ് മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ആൻഡ് ഹീലിയം നല്ലൊരു അപ്സൈഡാണ് കാണിച്ചിട്ടുള്ളത്. ഇന്നൊരു 5% അപ്പ് കാണിച്ച് $21 എത്തിയിരിക്കുകയാണ്. അങ്ങനെ അൽഗോറാൻ്റെ എല്ലാം അപ്സൈഡ് മൂവ്മെൻ്റ് ആണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ അൽഗോറാൻ്റെ 7 ദിവസത്തെ ഒരു ആവറേജ് നോക്കുകയാണെങ്കിൽ നമുക്ക് 66% അപ്പാണ് കാണിച്ചിരിക്കുന്നത്. നമുക്കിതിൽ തന്നെ നമുക്കൊരു 7 ഡേ ആവറേജ് കൂടി നോക്കാം. ഓക്കെ, അതിൽ നമുക്ക് നമ്മൾ പറഞ്ഞ പോലെ തന്നെ അൽഗോറാൻഡാണ് ഫസ്റ്റ് വന്ന് നിൽക്കുന്നത് അറൗണ്ട് 66% കൂടി. പിന്നെ വരുന്നത് എൽറോണ്ടാണ്. എൽറോണ്ട് ഒരു 56% ആയിട്ട്. ഈ വീക്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ക്വാണ്ട് അറൗണ്ട് 50% അപ്പാണ്. ആൻഡ് നിയർ പ്രോട്ടോകോൾ നല്ലൊരു പ്രൊജക്റ്റാണ്. ഇറ്റ് ഈസ് 50% അപ്പാണ്. ആൻഡ് ഹാർമോണി ഇറ്റ്സ് 45% അപ്പാണ്. ഫാൻഡം, അവലാഞ്ച്, സൊലാന, അങ്ങനെ OMG നെറ്റ്വർക്ക് അങ്ങനെ തുടങ്ങിയ കോയിൻസ് എല്ലാം ഈ ഒരു ആഴ്ചയിൽ നല്ല രീതിക്ക് പെർഫോമൻസ് ചെയ്തവരാണ്. സോ നമുക്ക് ഈ ആഴ്ചയിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുള്ള കോയിൻസ് നോക്കുക. ICP അറൗണ്ട് 26% ഡൗൺ ആണ്. അറൗണ്ട് ആ ഒരു ഡംപിന് ശേഷം ICP നല്ല രീതിക്ക് പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും അതൊരു $59 നിൽക്കുന്നത്. പിന്നെ റിവൈൻ ആൻഡ് ടെൽകോയിൻ ആൻഡ് കോമ്പൗണ്ട്, എൺഫിനാൻസ്, OKB,
പോളിഗൺ 20% ഡൗൺ ആണ്. ഡാഷ് കോയിൻ 20% അപ്പാണ്. ആൻഡ് ഹൊറിസൺ ഒരു 20% ഡൗൺ ആണ്. നമുക്ക് ബിറ്റ്കോയിൻ്റെ ചാർട്ടിലേക്ക് ഒന്ന് നോക്കാം. ബിറ്റ്കോയിൻ്റെ ചാർട്ട് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡൻ ക്രോസ് ഈസ് കമ്മിങ്. സോ അത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു അപ്സൈഡ് മൂവ്മെൻറ്റ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും ബിറ്റ്കോയിൻ്റെ ചാർട്ട് നല്ല രീതിക്ക് സ്റ്റഡി ചെയ്ത ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഇതെറിയം ആയാലും നമുക്കറിയാം, നമ്മൾ ഇതെറിയത്തിൻ്റെ കേസ് സംസാരിക്കുകയാണെങ്കിൽ നല്ലൊരു വോളിയം കമ്മിങ് വരുന്നില്ല. പക്ഷേ നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും ഒരു അപ്സൈഡ് മൂവ്മെൻറ്റ്. നമുക്കൊരു 3200 റേഞ്ചിലേക്ക് എത്തിയിരുന്നു. അവിടെ നിന്ന് നല്ലൊരു അപ്സൈഡ് മൂവ്മെൻറ്റ് നടത്തി ഇപ്പോൾ 3500 എന്നുള്ള റേഞ്ചിലേക്ക് എത്തുവാൻ ഇതെറിയത്തിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ XRP 1.1 എന്നുള്ള ഒരു പെർസെൻറ്റേജിലാണ് നിൽക്കുന്നത്. സോ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി എനിക്ക് തോന്നിയിട്ടുള്ള ഡോട്ട് നല്ല രീതിക്ക് പെർഫോം ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 35 റേഞ്ചിലേക്ക് എത്രയും ഇമ്മീഡിയറ്റ് ഷോർട്ട് ടൈമിൽ എത്താനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇഫ് BTC സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഷോർട്ട് ടൈമിൽ തന്നെ എത്താനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഈ ഒരു റേഞ്ച് വളരെയധികം ഒരു റെസിസ്റ്റൻസ് ഉള്ള ഏരിയയാണ്. സോ നമ്മുടെ ക്യാൻഡിൽസ് അവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു റിജക്ഷൻ നടക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് തന്നെ പ്രതീക്ഷിക്കേണ്ടി വരും. ബട്ട് കാരണം നമുക്കൊരു വോളിയം വരുന്നില്ല. സോ വോളിയം എല്ലാം കൂടി സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗോൾഡൻ ക്രോസിൻ്റെ ഒരു ഇമോഷനും നമുക്കൊരു വോളിയത്തിൻ്റെ ഒരു ഇമ്പാക്റ്റും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അപ്സൈഡ് മൂവ്മെൻറ്റ് കാണാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് നല്ല രീതിക്ക് ചാർട്ട് അനാലിസിസ് ചെയ്ത ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞ നല്ല രീതിയിൽ വീണ ഡിപ്പിൽ നമുക്ക് കുറേയധികം കോയിൻസ് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കും. ബട്ട് അത് എല്ലാവരും കോയിൻ എടുക്കുന്നതിന് മുമ്പ് നല്ല രീതിക്ക് റിസർച്ച് ചെയ്യാൻ നന്നായിട്ട് ശ്രമിക്കുക. കാരണം നമ്മളെപ്പോഴും കോയിൻ എടുക്കുമ്പോൾ നമ്മൾ ലോങ് ടൈം വിഷനാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങളെപ്പോഴും ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ട്സ് സെലക്ട് ചെയ്യാൻ എപ്പോഴും ശ്രമിക്കുക. കാരണം ഫണ്ടമെൻ്റലി സ്ട്രോങ് എന്ന് പറയുമ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുന്ന 2 കോയിൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ബിറ്റ്കോയിൻ ആൻഡ് ഇതെറിയം തന്നെയാണ്. സോ അതായിരിക്കണം നമ്മുടെ ഏറ്റവും കൂടുതൽ മേജർ പെർസെൻറ്റേജ് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് വേണ്ടതും ബിറ്റ്കോയിനും ഇതെറിയത്തിനും തന്നെയാണ്. കാരണം ഇവ രണ്ടുമാണ് ഫ്രണ്ട് റണ്ണേഴ്സ്. സോ നമുക്കെപ്പോഴും അവരുടെ നല്ല ടെക്നോളജിയും നമ്മൾ അഡാപ്റ്റ് ചെയ്യുന്നത് കൊണ്ടും തീർച്ചയായിട്ടും അവരെ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ബിറ്റ്കോയിനും ഇതെറിയത്തിനും നല്ലൊരു പ്ലേസ് തന്നെ വേണമെന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. സോ നമ്മൾ ന്യൂസുകളിൽ കാണുന്നത് പോലെ സൊലാന എക്കോസിസ്റ്റം വളർന്നുകൊണ്ടിരിക്കുകയാണ്. സൊലാന എക്കോസിസ്റ്റത്തിലെ പ്രൊജക്ട്സ് എല്ലാം നല്ല രീതിക്ക് അപ്പാവുകയാണ്. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം കൂടി നോക്കണം. നെക്സ്റ്റ് ഈസ് അവലാഞ്ച് നെറ്റ്വർക്ക്. അടുത്തതായിട്ട് തീർച്ചയായിട്ടും ഞാൻ കാണുന്നത് അവലാഞ്ച് എക്കോസിസ്റ്റത്തിന് നല്ലൊരു ബൂം തന്നെയാണ്. സോ അവലാഞ്ചയും ഒപ്പം അവലാഞ്ച് എക്കോസിസ്റ്റത്തിലുള്ള നല്ല പ്രൊജക്റ്റുകളെല്ലാം നല്ല രീതിക്ക് ഒരു അപ്സൈഡ് കാണിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ അവലാഞ്ച് എക്കോസിസ്റ്റത്തിലുള്ള നല്ല പ്രൊജക്ട്സും അക്യുമുലേറ്റ് ചെയ്യുവാനും അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തിട്ട് അക്യുമുലേറ്റ് ചെയ്യുവാനും എന്നാണ്. സോ അത് നന്നായി റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് ഞാൻ കാണുന്നത് അവലാഞ്ച് നെറ്റ്വർക്കിൽ അല്ലെങ്കിൽ അവലാഞ്ച് എക്കോസിസ്റ്റത്തിൽ നല്ലൊരു ബൂമാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ റിസർച്ച് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞാൽ ഞാൻ കാണുന്നത് ഒക്ടോബർ അവസാനത്തോടു കൂടി പോക്കഡോട്ട് സിസ്റ്റത്തിൽ നല്ലൊരു ബൂം വരാൻ നല്ലൊരു ചാൻസ് ഉണ്ട്. കാരണം പോക്കഡോട്ടിൻ്റെ ഓപ്ഷൻസ് എല്ലാം അടുത്ത മാസം അവസാനത്തോടു കൂടി ഉണ്ടായിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ എന്തുകൊണ്ടും നമുക്ക് പോക്കഡോട്ടും നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഒരു ചെറിയ ശതമാനം നിർത്താവുന്നതാണ്. കാരണം പോക്കഡോട്ട് ഇനി നല്ലൊരു റൺ വരാൻ ഇരിക്കുകയാണ്. സോ ഓപ്ഷൻസ് ഒക്കെ വരികയാണെങ്കിൽ പോക്കഡോട്ടിലും നല്ലൊരു റൺ ഉണ്ടാവാൻ നല്ലൊരു റൺ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. സോ പോക്കഡോട്ടിൻ്റെ എക്കോസിസ്റ്റത്തിലുള്ള പ്രൊജക്ട്സുകളെല്ലാം നോക്കാവുന്നതാണ്. എക്കോസിസ്റ്റം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുസാമയിലും ഉള്ളത് നോക്കി നോക്കാം. കാരണം പോക്കഡോട്ടിൻ്റെ ടെസ്റ്റ് നെറ്റായിട്ട് വരുന്നതാണ് കുസാമ. സോ അതൊരു ബ്രിഡ്ജ് പോലെ നമ്മൾ ഏതൊരു പ്രൊജക്റ്റ് വന്നാലും പോക്കഡോട്ടിൽ വരുന്നതിന് മുമ്പ് അവർ കുസാമയിൽ ഒന്ന് ഡിപ്ലോയ് ചെയ്ത് അവിടെ നിന്ന് പ്രൊജക്റ്റിൻ്റെ ആ ഒരു അക്സെപ്റ്റൻസ് നോക്കിയിട്ടാണ് നമ്മൾ പോക്കഡോട്ടിലേക്ക് കൊണ്ടുവരുന്നത്. സോ അത്രയും സെക്യൂരിറ്റി ആയിരിക്കും പോക്കഡോട്ടിൽ. ആ ഒരു എക്കോസിസ്റ്റം വളരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സ്കാം പ്രൊജക്റ്റുകൾ വളരെയധികം കുറവായിരിക്കാനാണ് ഏറ്റവും ചാൻസ്. സോ പോക്കഡോട്ട് എപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ
പോർട്ട്ഫോളിയോയിൽ തീർച്ചയായിട്ടും ചേർക്കാവുന്നതാണ്. സോ ഇതൊക്കെയാണ് ഗൈസ് ഇന്ന് അല്ലെങ്കിൽ ഈ ഒരു വീക്കിൽ നമുക്ക് മാർക്കറ്റിൽ നടന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വീക്ക് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഡൗൺഫോൾ തന്നെയായിരുന്നു. കാരണം ബിറ്റ്കോയിൻ നല്ലൊരു ഡമ്പാണ് നമുക്ക് ലാസ്റ്റ് ഒരു ഇതിൽ കാണുകയാണെങ്കിൽ ഈ ഒരു ഡമ്പിന് ശേഷം നല്ല മാർക്കറ്റ് റിക്കവർ ആയിട്ടില്ല. ഇറ്റ് ഈസ് സ്റ്റിൽ ബിയറിഷ് ഫിയർ. കാരണം ക്രിപ്റ്റോൻ്റെ ഫിയർ ഇൻഡെക്സ് ഇപ്പോഴും 32 തന്നെയാണ്. സോ നമുക്കത് കൂടുതൽ കോഷ്യസ് ആയിരിക്കേണ്ടതാണ്. ബട്ട് ദ ഗോൾഡൻ ക്രോസ് ഇസ് കമ്മിങ്. സോ അതും നല്ലൊരു ബൂസ്റ്റ് നടത്തി നമുക്ക് നല്ലൊരു വോളിയം വന്ന് നമുക്ക് നല്ലൊരു അപ്സൈഡ് മൂവ്മെൻറ്റ് തരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നല്ല രീതിക്ക് റിസർച്ച് ചെയ്യണം. പിന്നെ നമുക്ക് ഈ ഒരു റെഡ് കാൻഡിൽ പോലെ ഒരു ഗ്രീൻ കാൻഡിൽ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കാരണം ഇറ്റ്സ് ഈസ് ക്രിപ്റ്റോ മാർക്കറ്റ് ആൻഡ് ഇവിടെ ഇങ്ങനെയാണ് ബൈ. സോ എല്ലാവരും നല്ല രീതിക്ക് റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം മണി ഈസ് യുവേഴ്സ്, എഫേർട്ട് ഈസ് യുവേഴ്സ്. അപ്പോൾ നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ് റിസർച്ച് ചെയ്യേണ്ടത്. ഇവിടെയുള്ള ഏത് ഇൻഫ്ലുവൻസേഴ്സിനായാലും നിങ്ങൾക്കുള്ള ഹിൻറ്റുകൾ തരാനും നിങ്ങൾക്ക് നല്ല നല്ല പ്രൊജക്റ്റുകൾ അവർക്ക് നല്ല പ്രൊജക്റ്റുകളാണെന്ന് തോന്നുന്നത് മാത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാനേ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ചിലപ്പോൾ സ്കാം പ്രൊജക്റ്റുകൾ പരിചയപ്പെടുത്തുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ ഷിറ്റ് കോയിൻസ് പരിചയപ്പെടുത്തുന്നുണ്ടായിരിക്കാം. അതിൽ ഏറ്റവും അവസാനത്തെ തിങ്കിങ് നിങ്ങളുടെ മാത്രമായിരിക്കണം. നിങ്ങളായിരിക്കണം അവസാനത്തെ ഡിസിഷൻ എടുക്കേണ്ടത്. നിങ്ങളായിരിക്കണം ഏറ്റവും അവസാനം ഞാൻ ഏത് പ്രൊജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത്. അത് നിങ്ങളുടെ മാത്രം അവകാശമായിരിക്കണം. സോ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നല്ല രീതിക്ക് റിസർച്ച് ചെയ്ത് നല്ല പ്രൊജക്റ്റുകളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീക്ക്ലി അനാലിസിസ് ഞാൻ നല്ല രീതിക്ക് പറയാൻ ശ്രമിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഗൈസ് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇറ്റ്സ് മീ mallucryptologist സൈനിങ് ഓഫ്.